മുരിഞ്ഞ കൊണ്ടാട്ടമുളകിൻ്റെ ചൂട് ചോറിന്റെ ഒപ്പം കഴിക്കാൻ ഒരു അടിപൊളി പൈനാപ്പിൾ കൂട്ടം ഉണ്ടാക്കിയാലോ അതിനായി നമ്മുടെ ഒക്കെ ഇങ്ങനെ അരിഞ്ഞെടുത്ത് അതിൻ്റെ കൂനൊക്കെ കളഞ്ഞ് ഇതുപോലെ നന നനയായി അരിഞ്ഞ് ഒരു ഇട്ട് ആ കഷ്ണങ്ങൾ മുങ്ങാൻ പാകത്തിന് വെള്ളം വെച്ച് മൂടി മൂടിവെച്ച് വെവിക്കുക കുറച്ച് കഴിഞ്ഞൊന്ന് നോക്കി വെന്ത് കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മുളകോ പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി ചൂടാക്കുക ശേഷം അര ടീസ്പൂൺ ഒഴിച്ച് ഇളക്കുക അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയതും ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക അരിപ്പൊടി ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം ഇനി അരമുറി തേങ്ങയിലേക്ക് ആറ് പച്ചമുളക് മാത്രം ഇട്ട് അരച്ചെടുത്ത അരപ്പും ആ അരപ്പ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ചൂടാക്കി തിളപ്പിച്ചെടുക്കുക ഇനി പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് രണ്ട് തണ്ട് കറിവേപ്പിലും ഇട്ട് കൊടുത്ത് ഇളക്കി ചൂടാക്കി എടുക്കാം അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കൂട്ടാൻ കാച്ചെടുക്കാം അതിനായി വെളിച്ചെണ്ണയിൽ കടുക് പിടിച്ച ശേഷം കുറച്ച് ഉലുവയും രണ്ട് വറ്റമുളകും ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക എന്നിട്ട് എന്നിട്ടധികം നമ്മുടെ പൈനാപ്പിൾ കൂട്ടാൻ ഇട്ടുകൊടുത്ത് നല്ലപോലെ ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ കൂട്ടാൻ റെഡി അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കലേട്ടാ